ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സുനീർ ഖാൻ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെടിയെ പറ്റിയാണ്. ഈ ചെടി വേറൊന്നുമല്ല, നമുക്ക് ഏറ്റവും പരിചിതമായ അപ്പൂപ്പന്താടി ചെടി. അതായത് ചെറുപ്പകാലത്തും ഇപ്പോഴും നമുക്ക് ഒരു കൗതുകം ഉണർത്തുന്ന ചെടിയാണ് അപ്പൂപ്പന്താടി. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നതൊന്നും നമുക്ക് അറിയില്ല ആക്ച്വലി. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അപ്പൂപ്പന്താടി ചെടിയെപ്പറ്റി കൂടുതലായിട്ട് പരിചയപ്പെടാം. അപ്പോൾ അപ്പൂപ്പന്താടി ചെടി എന്ന് പറയുമ്പോൾ അപ്പോസൈനേസിയ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറഞ്ഞാൽ വട്ടക്കാക്ക വോളിബിലിസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, സയൻറ്റിഫിക് നെയിം അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെടിയെ കൂടുതലായിട്ട് പരിചയപ്പെടാം. ഈ അപ്പൂപ്പന്താടി എന്ന് പറയുമ്പോൾ ഒരു വുഡി ക്ലൈംബറാണ്. വുഡി ക്ലൈംബർ എന്ന് പറഞ്ഞാൽ മറ്റു മരങ്ങളിൽ പടർന്നിട്ട് ഉണ്ടാകുന്ന ഒരു പ്രകൃതമാണ് ഈ അപ്പൂപ്പന്താടിക്ക്. അപ്പോൾ അപ്പൂപ്പന്താടിയുടെ ഈ കാണുന്നത് ഇതൊരു തേക്കാണ്. ഈ തേക്കിനകത്തിലാണെങ്കിൽ ഇതിങ്ങനെ പടർന്ന് പോയേക്കാണ്. ഈ കാണുന്നതെല്ലാം അപ്പൂപ്പന്താടിയുടെ ഇതാണ്, വള്ളികളാണ് ഈ കാണുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കട്ടിയുള്ള വള്ളിയാണ്. നല്ല ഇത് ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ കയറിന് പകരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചിലയിടത്ത് ആദിവാസികളുടെ ഇടയിലൊക്കെ ആണെങ്കിൽ കയറിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ നിൽക്കുന്നതാണ് അപ്പൂപ്പന്താടി ഇതിനുള്ളിലാണ് കാണപ്പെടുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ പോടെന്ന് പറയും. അപ്പോൾ ഇതിപ്പോൾ പച്ചയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഈ രണ്ട് ഇതായിട്ട് നിൽക്കുന്നത് പറഞ്ഞാൽ ഇതിനകത്തിലാണ് അപ്പൂപ്പന്താടി കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വലിയ മരങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ പടർന്ന് വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. ഈ നിൽക്കുന്നതെല്ലാം അപ്പൂപ്പന്താടിയുടെ ഇതുപോലെ വിത്താണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതിനകത്തിലാണ് ഈ അപ്പൂപ്പന്താടി കാണപ്പെടുന്നത്. ഇത് കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോഴത്തേന് ഇതിപ്പോൾ പച്ചയാണ് ചിലതൊക്കെ, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതാണെങ്കിൽ ഉണങ്ങിയിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് നിന്ന് അപ്പൂപ്പന്താടി ഇപ്പോൾ അടുക്കി വെച്ചിട്ടുണ്ട്. പച്ച സംഭവം അതിനകത്തിലിരിക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ ഈ മേളിലത്തെ പുറന്തൊലിയാണെങ്കിൽ പൊട്ടും. ഇവിടെ ഇപ്പോൾ പൊട്ടിയ ഒരു സംഭവം, എൻ്റെ ഇതിപ്പോൾ പൊട്ടിയിരിക്കുകയാണ്. ഇതിനകത്തിൽ അപ്പൂപ്പന്താടിയുടെ വെളി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്തിൽ വെളി വന്നിട്ടുണ്ട് അപ്പൂപ്പന്താടി എന്ന് പറയുമ്പോൾ. ഇതിനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഫുൾ ഉണങ്ങിയിട്ട് അപ്പൂപ്പന്താടി നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് ഇവിടെ കാണാം, ഞാനിവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് സംഭവം. ഇതാണ് അപ്പൂപ്പന്താടിയുടെ ഇല. ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇതിപ്പോൾ അതിൻ്റെ തണ്ടാണ്. ഇതിപ്പോൾ വലിയ മരങ്ങളിൽ ഇത് പടർന്ന് കയറിയിട്ട് ഇതാണ് അതിൻ്റെ ഇല കണ്ടല്ലോ എല്ലാവരും. ഇതാണ് അതിൻ്റെ ഇല. ഇത് എന്നിട്ട് ഈ സംഭവമാണ് അപ്പൂപ്പന്താടിയുടെ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ. ഇതിന് പോടെന്നാണ് പറയുന്നത്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ പൊട്ടിയിട്ട് ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ് സംഭവം. അപ്പൂപ്പന്താടി ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ് കേട്ടോ. കാറ്റ് വരുമ്പോഴത്തേന് ഓരോന്നിങ്ങനെ ഇളകി പോയിട്ട് കണ്ടോ, ഇതിങ്ങനെ ഇളകി പോയിട്ട് അത് പറന്ന് പോകും കണ്ടോ. ഇതിപ്പോൾ കാറ്റ് വരുമ്പോൾ ഇത് പതുക്കെ ഇളകിയിട്ട് ഇങ്ങനെ പോകണ്ടോ, കാറ്റിൽ പറന്ന് പോകുന്നുണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ഇപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ വിചാരിക്കും ഒരു രസമാണെന്ന്, പക്ഷേ ഈ ചെടിയുടെ ഒരു ബുദ്ധിയാണിത്. സംഭവം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിത്താണ് ഈ അടിയിൽ കാണുന്നത്. ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ വിത്ത് കണ്ടോ. ഇങ്ങനെ വിത്ത് ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. ഇപ്പോൾ ഈ വിത്തിൻ്റെ മുകളിൽ ഇതുപോലെ ഹെയർസ് ഉണ്ട്. ഈ ഹെയർസ് ഇതിൻ്റെ സീഡ് ഡിസ്പേഴ്സലിന് വേണ്ടിയാണ്. ഇതിങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഒരു കളിയാണിത്. അതായത് ഇതിൻ്റെ ചെടിയുടെ വിത്താണെങ്കിൽ പലയിടത്തായിട്ട് നിക്ഷേപിക്കണം. അപ്പോൾ കാറ്റ് വരുമ്പോഴത്തേന് ഇതാണെങ്കിൽ ഇങ്ങനെ പറന്ന് പോയിട്ട് ഈ വിത്തോട് കൂടി വേറൊരു ഭാഗത്ത് വീഴും. അപ്പോൾ ഇതിന് ഇംഗ്ലീഷിൽ അനിമോക്കോറി എന്നാണ് പറയുന്നത്. അനിമോക്കോറി അതായത് കാറ്റ് വഴി അതിൻ്റെ വിത്ത് വിതരണം നടത്തുന്ന ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് അനിമോക്കോറി. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് ഇത് മണ്ണി വീണിട്ട് പിന്നെ അടുത്ത ഭാഗത്തായിട്ട് അത് വീണ്ടും വളരും. അങ്ങനെയാണ് ഈ ചെടി അതിൻ്റെ പ്രത്യുൽപാദനം നടത്തുന്നതും പുതിയ ചെടി ഉണ്ടാകുന്നതൊക്കെ ഇങ്ങനെയാണ്, ഈ സംഭവത്തിലൂടെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പോടെന്ന് പറയുമ്പോൾ. ഈ കാണുന്നതാണ് കണ്ടോ. ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ചെടിയിൽ നിന്ന് ഞാൻ പറിച്ചാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസം നല്ല ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഇതിനകത്തുനിന്ന് ഓരോ ഇതായിട്ടും ഇങ്ങനെ ഇളകി ഇപ്പം തന്നെ ഇതിനകത്ത് ഇളകി ഇവിടെ എല്ലാം പറന്ന് കിടക്കാണ്ടാണ്.
ഇവിടെ എല്ലാം ഉണ്ട്. അപ്പൂപ്പൻ താടി ഉണങ്ങിയാണ്, ഇവിടെ എല്ലാം കിടക്കുകയാണ് സംഭവം. ഇവിടെ എല്ലാം കിടക്കുക. ഞങ്ങൾ ഇവിടെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്ന് പോകുന്നതാണ് ഇങ്ങനെ ഇതായിട്ട്. അപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി വിശേഷങ്ങൾ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്തിൽ, ഇഷ്ടം പോലെ ഇങ്ങനെ പറന്ന് നല്ല രസമാണ് കാണാൻ. എല്ലാം ഉണ്ട് ഇതുപോലെ നമ്മൾ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ കണ്ടോ, ഇതെല്ലാം ഫുള്ള് പറന്ന് ഇങ്ങനെ ഫുള്ള് പോവാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാണ് കണ്ടോ, ഫുള്ള് ഓരോ ഭാഗത്തുമായിട്ട് ഇങ്ങനെ പോവും. എന്നിട്ട് ഇത് വേറെ ഭാഗത്തായിട്ട് പോയിട്ട് വിത്തായിട്ട് വീണിട്ട് അവിടെ നിന്ന് പുതിയ ചെടി കളിക്കും. അപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി. ഇതിപ്പോൾ ഒന്നുകൂടെ കാണിക്കും നിങ്ങളെ. കാരണം അതിൻ്റെ ഇല ഇതുപോലെ ഇങ്ങനെ വലിയ മരത്തിലാണെങ്കിൽ ഇതുപോലെ ഉണ്ടായി നിൽക്കും. അപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി. ഈ അപ്പൂപ്പൻ താടിയുടെ ഫാമിലിയിൽപ്പെട്ട വേറെ ചെടിയാണ് നമ്മുടെ എരുക്കും ഇതേപോലെ തന്നെയാണ്. എരുക്കിൻ്റെ സംഭവം ഇതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതാണ് ഒറിജിനൽ അപ്പൂപ്പൻ താടി ചെടി എന്ന് പറയുമ്പോൾ. അതിൻ്റെ കറക്റ്റ് ഇല കണ്ടോ, ഇല ഇതാണ് അതിൻ്റെ സീഡ്സ് എന്ന് പറയുമ്പോൾ. ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ് ഈ അപ്പൂപ്പൻ താടി എന്ന് പറയുമ്പോൾ. ഇതെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാനും ആയുർവേദത്തിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ ഡയബറ്റിസ് ക്യൂർ ചെയ്യുന്നതിനും അതേപോലെ തന്നെ ചുമ, പനി ഇതെല്ലാം കുറയ്ക്കുന്നതിലും ഇതിൻ്റെ ഇലയും റൂട്ട്സും ഇതേപോലെ ഇതിൻ്റെ ടെൻഡർ ലീവ്സും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ആദിവാസികളുടെ ഇടയിൽ ഇതുപോലെ കയർ ഇത് നല്ല കട്ടിയുള്ള വള്ളിയാണ് ഇതിന്. അപ്പോൾ ഇത് കയറിന് പകരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട് ഇത്. അപ്പോൾ അപ്പൂപ്പൻ താടി ഒരു നിസ്സാരക്കാരനല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോകൾക്കും പുതിയ ചെടിയെപ്പറ്റി അറിയുന്നതിന് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.